हरे कृष्णा नाम ॐ विष्णुपदाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरे हरि बोल। हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സ്വാദേതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഇന്നത്തെ അധ്യായത്തിന്റെ പേരാണ്, നമ്മൾ ഈ കർമ്മയോഗമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ കർമ്മയോഗം കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. അതായത് കർമ്മ സന്യാസ യോഗമാണ് ഇന്നത്തെ അധ്യായം നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ. സമയം 7 മണിയായില്ലേ? 6:59.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 7 മണി, 1 മിനിറ്റ്. 7 മണി ആയിക്കോട്ടെ. 7 മണിക്ക് തുടങ്ങല്ലേ മാതാജി? ഹരേ കൃഷ്ണ തുടങ്ങട്ടെ ക്ലാസ്? 7 മണി. ഓക്കെ. ഹരേ കൃഷ്ണ. തുടങ്ങിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അധ്യായം 5 കർമ്മ സന്യാസ യോഗം. കർമ്മയോഗം കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനം. അതാണ് നമ്മള് അധ്യായം 5 നമ്മള് പഠിക്കാനായിട്ട് പോകുന്നത് അല്ലെ. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിൽ നമ്മൾ നോക്കുന്നത്. നമുക്ക് പലതരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമുക്കറിയാം അതില് നിഷ്കാമ കർമ്മം ചെയ്തിട്ട് നമ്മൾ എങ്ങനെ പരിശുദ്ധിയിലേക്ക് എത്താന്നുള്ളത് നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഏത് കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു? നിഷ്കാമ കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് നമുക്ക് എന്തിലെത്താൻ പറ്റും? പരിശുദ്ധിയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഓർമ്മയുണ്ടോ? നിഷ്കാമ കർമ്മം എന്താണ്? ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന കർമ്മം. അപ്പൊ ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ എന്തിൽ ചെയ്യാൻ പറ്റും? പരിശുദ്ധിയിലേക്ക് എത്താൻ പറ്റും എന്നാണ് നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചത്. അങ്ങനെ പരിശുദ്ധിയിലേക്ക് എത്തിക്കഴിഞ്ഞാലേ നമുക്ക് എന്ത് സമ്പാദിക്കാൻ കഴിയുന്നുള്ളൂ? നമുക്ക് ജ്ഞാനം സമ്പാദിക്കാനായിട്ട് കഴിയുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ ഏത് അധ്യായത്തിൽ പഠിച്ചു? 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അങ്ങനെ നിഷ്കാമ കർമ്മം ചെയ്ത് നമുക്ക് പരിശുദ്ധി വരും. ആ പരിശുദ്ധിയിൽ എത്തിയാലാണ് നമുക്ക് ജ്ഞാനം സമ്പാദിക്കാനായിട്ട് കഴിയുക എന്ന് നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ കണ്ടു. അങ്ങനെ ഈ ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം ആവശ്യമാണ്? ഈ ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് ആരുടെ സഹായം വേണം? നമുക്കൊരു ഗുരുവിന്റെ സഹായം ആവശ്യമാണെന്നുള്ളത് നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ തന്നെ കണ്ടു. 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തദ്വിത്തി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന അല്ലെ. അപ്പൊ നമ്മൾ എങ്ങനെ ഗുരുവിൽ നിന്ന് വിനയത്തോടെ എന്താ പറയുക, സേവന മനോഭാവത്തോടെ ഗുരുവിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ആ സത്യത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഒരു ഗുരുവിൽ കൂടെ, അതായത് ആത്മജ്ഞാനം നേടിയ ഒരു ഗുരുവിൽ നിന്നാണ്, ഒരു ആചാര്യയിൽ നിന്നാണ് നമ്മൾ എന്ത് നേടാൻ ശ്രമിക്കേണ്ടത്? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അത് നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അങ്ങനെ നേടിയാലുള്ള ഗുണം എന്താണ്? നമ്മൾ ഗുരുപരമ്പരയിൽ കൂടി വന്നിട്ടുള്ള ഈ ആത്മജ്ഞാനം നേടിയിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിച്ചാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ്? നമ്മൾ മായയ്ക്ക് അധീനനാകുന്നില്ല. അപ്പൊ നമ്മൾ ശരിയായ ഒരു ഗുരുവിൽ നിന്നാണ് നമ്മൾ ഈ ജ്ഞാനം നേടുന്നതെങ്കിൽ നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നില്ല? മായയ്ക്ക് അധീനനാകാനായിട്ട് സാധിക്കില്ല. മായയ്ക്ക് നമ്മൾ അധീനനാകുന്നില്ല. അപ്പൊ നമുക്ക് എന്തു മനസ്സിലാവാണ്? അങ്ങനെ ഒരു ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ അറിയാൻ പറ്റണത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും നമ്മുടെ എല്ലാം ഉടമസ്ഥൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാവും. ഭഗവാനാണെന്നും നമുക്ക് മനസ്സിലാവും. അതായത് ഈ ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജഗത്തിന്റെ മുഴുവൻ നാഥനാണെന്നുള്ളൊരു സത്യം നമ്മൾ അറിയാണ് ചെയ്യുന്നത്. ഗുരുവിലൂടെ നമുക്കത് മനസ്സിലാക്കി തരണം. അതാണ് നമ്മള് ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞാലുള്ള ഒരു ഗുണം നമുക്ക് മനസ്സിലാവണം. അപ്പൊ നമുക്കിനി അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. എന്നെ പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് എന്താ പറഞ്ഞ? കർമ്മം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്യാസി കർമ്മം ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തിട്ട് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ എന്ത് സംഭവിക്കുന്നുള്ളൂ? അയാള് സന്യാസിയുടെ രീതിക്ക് വരുന്നുള്ളൂ അല്ലെ. അല്ലാതെ വെച്ചാൽ എന്താ സംഭവിക്കുന്നത്? അയാൾ പുറമേക്ക് സന്യാസി ആയിരിക്കും, പക്ഷെ അയാളെ മനസ്സിൽ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന? ആ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഒരു അർത്ഥമില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. അപ്പൊ ഈ ഒരു പിക്ചർ കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതൊരു സന്യാസിയാണ് അല്ലെ. രൂപം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നു ഇയാൾ ഒരു സന്യാസിയാണ്. പക്ഷെ ഇയാളുടെ എന്താണ്? അയാളുടെ കയ്യില്
കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, കയ്യിൽ സിഗരറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? രൂപം കൊണ്ടാണ് ആള് സന്യാസി, ശരീരം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു സന്യാസിനെ പോലെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയ സന്തോഷത്തിന്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം സിഗരറ്റ് ഉണ്ട് കയ്യില്, മൊബൈൽ ഫോൺ ഉണ്ട്. അപ്പൊ ഒരു സന്യാസി എന്ന് പറയുമ്പോ എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. പക്ഷെ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സന്യാസി നമുക്ക് സന്യാസി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ കർമ്മങ്ങളിൽ നിന്നും എന്താ പറയുക ഉപേക്ഷിച്ച് ഈ സന്യാസത്തിലേക്ക് കടന്നെങ്കിലും ആളുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കാൻ, ആ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് അയാളുടെ ഇന്ദ്രിയങ്ങൾക്ക് അനുസരിച്ചാണ്, ഇഷ്ടത്തിനനുസരിച്ചാണ് ആ സന്യാസി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊന്നും ഒരു സന്യാസിക്ക് ചെയ്യുന്ന പ്രവർത്തികളല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാൻ പറ്റും? പറഞ്ഞ ഇതില് അപ്പൊ ഇങ്ങനെ കർമ്മം ഉപേക്ഷിച്ച് സന്യാസം ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാൻ പറയാണ് ഇനി, ഭഗവാനുവാച സന്യാസം കർമ്മയോഗശ്ച ഒരു സെക്കൻഡ്. സന്യാസം കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹരേ കൃഷ്ണ, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ, അർജുനൻ ചോദിച്ച ചോദ്യത്തിന് ഭഗവാൻ മറുപടി കൊടുക്കാണ്. എന്താ പറയണത്? കർമ്മ പരിത്യാഗം ആണ് ആ സന്യാസി ചെയ്യണത്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഭക്തന്മാർ അങ്ങനെയല്ല ചെയ്യുന്നത്. കർമ്മം പരിത്യജിക്കുകയാണ് ആര് ചെയ്യണത്? സന്യാസി ചെയ്യണത്. പക്ഷെ ഭക്തന്മാര് എന്താ ചെയ്യണത്? കർമ്മം ഉപേക്ഷിക്കുന്നില്ല. കർമ്മത്തിന്റെ ഒപ്പം തന്നെ അവരെന്ത് ചെയ്തു പോകുന്നു? ഭഗവാന്റെ സ്മരണയും ചെയ്ത് കർമ്മം, അതായത് കർമ്മങ്ങൾ മുഴുവൻ ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ടാണ് അവര് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആര്? ഭക്തന്മാര്. ഒരു ഭക്തൻ ഭക്തിയുടെ സേവന കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അവരെന്ത് ചെയ്യുന്നില്ല? കർമ്മം ഉപേക്ഷിക്കുന്നില്ല, കർമ്മത്തെ പരിത്യജിക്കുന്നില്ല. അപ്പൊ ഏറ്റവും നല്ലത്, എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ നമുക്ക് നല്ലത് എന്താണ്? കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ നല്ലത് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഭക്തന്മാര് ചെയ്യണ പോലെ കർമ്മം ത്യജിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് കർമ്മ പരിത്യാഗത്തെക്കാൾ ഉത്തമമെന്ന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറഞ്ഞു കൊടുക്കാണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മങ്ങൾ പരിത്യജിക്കാതെ നമ്മൾ ഭക്തിയുത സേവനത്തിലൂടെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കാമ്യകർമ്മ, നമ്മൾ പറഞ്ഞു, ഇതൊരു കഥ പറയാണ് അടുത്തതില് ഇത് പറഞ്ഞു. അപ്പൊ നമ്മള് എക്സാമ്പിൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാമ്യകർമ്മങ്ങള് അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, നമ്മൾ എങ്ങനെയാണ് ഇത് പറയുന്നത് എന്നൊക്കെ നമ്മൾ ആ ഒരു കഥയിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഇതൊരു നൃഗരാജാവിന്റെ കഥയാണ്. നൃഗരാജാവിന്റെ കഥ പറയുന്ന വെച്ചാൽ, ഭഗവാനെ സന്തോഷിപ്പിച്ചിട്ട്, അപ്പൊ നമ്മൾ പറഞ്ഞെന്താണ്? നമ്മള് കർമ്മത്തിന്റെ ഫലം ഇച്ഛിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, കുറെ നമ്മൾ പുണ്യപ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് എന്താ സംഭവിക്കുക? നമുക്ക് കുറെ പുണ്യങ്ങൾ കിട്ടും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച്, അതായത് ഫലം നമ്മൾ ആഗ്രഹിച്ച് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അതിന്റെ ഫലം നമുക്ക് കിട്ടും. അത് പുണ്യം ചെയ്തു കഴിഞ്ഞാൽ പുണ്യഫലം കിട്ടും, പാപം ചെയ്തു കഴിഞ്ഞാൽ പാപഫലം കിട്ടും. അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്, അതായത് കാമ്യകർമ്മങ്ങൾ. അപ്പൊ നമ്മളുടെ അങ്ങനെ അപ്പൊ എന്താ ചിന്തിക്കുക? കുറെ പുണ്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പുണ്യങ്ങൾ അനുഭവിക്കാലോ, സ്വർഗത്തിൽ പോകാലോ എന്ന ചിന്തയോടുകൂടി ഒരു രാജാവ്, നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവ് എന്താ ചെയ്തത്? ആ ഭഗവാനെ സന്തോഷിപ്പിച്ച് കുറെ പുണ്യം നേടാൻ വേണ്ടിയിട്ട് ദാനം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഏറ്റവും എന്താ പറയാ മഹാൻ, നമ്മൾ പറഞ്ഞ വലിയ സമൂഹത്തില് നല്ല ഉയർന്നു നിൽക്കുന്ന പണ്ഡിതന്മാർക്കും അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ദാനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ലൊരു ദാനം, നമ്മൾ സാത്വികമായിട്ടുള്ള രീതിയിലുള്ള ദാനങ്ങള്, ഉത്തമരായിട്ടുള്ള പണ്ഡിതന്മാർക്ക്, അങ്ങനത്തെ യോഗ്യത ഉള്ളവർക്കൊക്കെ ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് അതിന്റെ ഫലം നമുക്ക് എന്തായിട്ട് കിട്ടാണ്? ഫലം ഇച്ഛിച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫലം നമുക്ക് പുണ്യമായിട്ട് കിട്ടും. അപ്പൊ ഈ രാജാവ് എന്താ ചെയ്ത? മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
സ്വർഗത്തിൽ പോവാൻ വേണ്ടിയിട്ട് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്ത് ഈ രാജാവ് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുണ്യം കിട്ടേണ്ട രീതിയിലുള്ള കർമ്മങ്ങൾ, അതായത് കാമ്യകർമ്മങ്ങൾ, ഫലം ആഗ്രഹിക്കുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം ചെയ്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1000 പശുക്കളെ, അതായത് പ്രസവിച്ച് ഒരു ചെറിയ കുട്ടി കൂടിയായിട്ടുള്ള ആ പശുക്കളെ, വെള്ള പശുക്കളെ, കുട്ടിനെയും പശുവിനെയും കൂടിയിട്ട് ഈ പറഞ്ഞ പോലെ ഉത്തമരായിട്ടുള്ള പണ്ഡിതന്മാർക്കും പിന്നെ ഈ അതേപോലെ യോഗ്യതയുള്ളവർക്കൊക്കെ ദാനം കൊടുക്കും. ബ്രാഹ്മണന്മാർക്കൊക്കെ ഈ രാജാവ് ദാനം കൊടുക്കും. രാജാവ് ദാനം കൊടുക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്താണ്? അദ്ദേഹത്തിന് പുണ്യം കിട്ടാനായിട്ട്. അപ്പൊ ഈ ബ്രാഹ്മണന്മാർക്കും പണ്ഡിതന്മാർക്കും ഒക്കെ ദാനം കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അദ്ദേഹത്തിന് അതിലൂടെ അവരുടെ പുണ്യം കിട്ടും, സ്വർഗത്തിൽ പോകാൻ പറ്റും, കുറെ പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ രാജാവ്. അങ്ങനെ ചെയ്ത് ഒരു ദിവസം ഒരു ബ്രാഹ്മണന് ഒരു പശുവിനെയും കുട്ടിനെയും കൂടിയിട്ട് ദാനം കൊടുത്തു, ഫുള്ള് അലങ്കാരങ്ങളോടെ കൂടിയിട്ട് വളരെ സന്തോഷത്തോടെ. അങ്ങനെയാണ് എന്ത് ചെയ്യണത്? ഈ രാജാവ് ദാനം കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്ത് ആ പശുവിനെയും കൊണ്ട് ആ ബ്രാഹ്മണൻ പോയി. രാത്രി ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് ആ പശു അഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ഈ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്ന് മറ്റുള്ള പശുക്കളുടെ കൂടെ നിന്നു. പക്ഷെ ഇത് രാജാവ് അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. പിറ്റന്നാള് രാവിലെ പതിവ് പോലെ രാജാവ് വീണ്ടും വേറെ ഒരു ബ്രാഹ്മണന് പശുവിനെ ദാനം കൊടുത്തു. പക്ഷെ നിർഭാഗ്യവശാൽ എന്താ സംഭവിച്ചത്? ഇന്നലെ കൂട്ടിൽ നിന്ന് അഴിഞ്ഞു വന്ന ആ പശുവിനെ തന്നെയാണ് ഇന്ന് രാജാവ് മറ്റൊരു ബ്രാഹ്മണനും ദാനം കൊടുത്തത്. അങ്ങനെ ആ പശുവിനെ കൊണ്ട് ആ ബ്രാഹ്മണൻ പോകുന്ന വഴിക്ക് ഇന്നലെ പശു നഷ്ടപ്പെട്ടു പോയ ബ്രാഹ്മണൻ രാജാവിന്റെ അടുത്ത് അത് പറയാൻ വേണ്ടിയിട്ട്, അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വരായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ആ ബ്രാഹ്മണന് മനസ്സിലായി തന്റെ പശുവാണിത്, തനിക്ക് ഇന്നലെ ദാനം കിട്ടിയ പശുവാണെന്ന് മനസ്സിലായി. അങ്ങനെ അവര് രണ്ടുപേരും കൂടിയിട്ട് പറയാണ് ഇത് എന്റെ പശുവാണ്. അപ്പൊ പറയും അല്ലാതെ എനിക്ക് ഇന്ന് രാജാവ് ദാനം തന്ന പശുവാണെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി രാജാവിനെ മുഖം കാണിക്കാനായിട്ട് വരാണ്. അങ്ങനെ രാജാവിനെ മുഖം കാണിക്കുമ്പോ കാര്യം പറയുമ്പോ രാജാവിനും ഇവർക്കൊക്കെ കാര്യം മനസ്സിലാവും എന്താണ് നടന്നതെന്നുള്ളത്. അപ്പൊ രാജാവ് പറഞ്ഞു, ഞാൻ വേറെ എന്ത് വേണമെങ്കിലും തരാം, ഒരാളെടുത്ത് ആ പശുവിനെ ഉപേക്ഷിക്കണം, വേറൊരു പശുവിനെ തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ഈ ഒരു പശുവിനെ തന്നെയാണ് വേണ്ടിയിരുന്നത്. അവര് പറഞ്ഞു ഞങ്ങൾക്ക് ഈ പശുവിനെ തന്നെ മതി എന്ന് പറഞ്ഞു. രാജാവ് ധർമ്മസങ്കടത്തിലായി. കാരണം രാജാവ് എന്താ ചിന്തിച്ചത്? രാജാവ് ഇതൊക്കെ ചെയ്തത് പുണ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ രാജാവിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ രണ്ട് ബ്രാഹ്മണരാണ്. രാജാവ് എന്താണ് അവർക്ക് മനസ്സിൽ അത് ഇഷ്ടം വന്നില്ലെങ്കിൽ അവരുടെ പ്രയാസം രാജാവിന് അത് ശാപമായിട്ട് മാറുന്നു. രാജാവിന് അറിയാം, പക്ഷെ രാജാവിന് വേറൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ അവർ രണ്ടുപേരും എന്താണ് ചെയ്യുന്നത്? ആ പശുവിനെ അവിടെ ഉപേക്ഷിച്ച് പോകാണ് ചെയ്യുന്നത്. അപ്പോ രാജാവ് ആ ഫലം ഇച്ഛിച്ചുകൊണ്ടാണ് ചെയ്തത്. പക്ഷെ ഒരു ചെറിയൊരു തെറ്റ്, നമ്മൾ അറിയാതെ വന്ന ഒരു ചെറിയ തെറ്റിന്റെ ഫലം രാജാവ് അനുഭവിക്കേണ്ടി വരാണ് ചെയ്യുന്നത്. അങ്ങനെ മരിച്ച് രാജാവ് യമരാജന്റെ അടുത്ത് ചെന്നപ്പോ യമരാജൻ എന്താ പറയുന്നത്? രാജാവ് ചെയ്ത ഈ ദാനങ്ങൾ കുറെ ചെയ്തിട്ടുള്ള എന്താ പറയുക, സത്വഗുണ രീതിയിലുള്ള ദാനങ്ങളാണ് രാജാവ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒക്കെ കുറെ പുണ്യഫലങ്ങൾ രാജാവിന് അനുഭവിക്കാനുണ്ട്. പക്ഷെ ഒപ്പം തന്നെ പാപവും അനുഭവിക്കാനുണ്ട്. അപ്പൊ അതിലേതാണ് ആദ്യം അനുഭവിക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ രാജാവ് പറയും ആദ്യം ഞാൻ പാപം അനുഭവിക്കാന്ന് പറയും. അങ്ങനെ ആ പാപം അനുഭവിക്കാനായിട്ട് അനുഭവിക്കാന്ന് പറയുമ്പോഴാണ് ഈ രാജാവ് ഒരു പല്ലിയായിട്ട് ഈ ഒരു പൊട്ട കുളത്തില് വന്ന് വീഴുന്നത്. അങ്ങനെ ഈ കുളത്തില് ഇത് ദ്വാരകയില് ഭഗവാൻ രാജാവായിരിക്കുന്ന ദ്വാരകയില് രാജാവിന്റെ മക്കൾ, അതായത് ഭഗവാന്റെ മക്കൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോ അവരുടെ കളിച്ചിരുന്ന പന്ത് ഈ കുളത്തിലോട്ട് വീഴാ ചെയ്യണത്, ഈ കിണറ്റിലോട്ട് വീഴുന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? അപ്പൊ അവരെ പന്ത് എടുക്കാൻ നോക്കുമ്പോ അവിടെ ഒരു വലിയൊരു പല്ലിനെ കാണാണ്. അപ്പൊ അവര് ചെന്നിട്ട് അച്ഛന്റെ അടുത്ത്, അതായത് ഭഗവാന്റെ അടുത്ത് ചെന്ന് പറയാണ്. ഭഗവാന്റെ അടുത്ത് ചെന്ന് പറയുമ്പോ ഭഗവാൻ വന്നിട്ട് ഈ പല്ലിനെ എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോ ഭഗവാന്റെ കരസ്പർശം ഏറ്റപ്പോ തന്നെ എന്തായി? ഈ പല്ലി വീണ്ടും രാജാവായിട്ട് മാറി. അപ്പൊ രാജാവായിട്ട് മാറുമ്പോ അതായത് ഭഗവാൻ ചോദിക്കുകയാണ് എങ്ങനെയാണ് ഇതിലെത്തിയത്, എന്താന്ന് ചോദിക്കുമ്പോ പല്ലി പറയാണ് ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല, എങ്കിലും ഞാൻ പറയാന്ന് പറഞ്ഞിട്ടാണ് ഈ കഥ ആര് പറയണത്? പല്ലി പറയണത്. അപ്പൊ അതിന് നമുക്ക് എന്താ മനസ്സിലായത്? ഈ രാജാവ് എന്താണ് ചെയ്തത്? ഈ രാജാവിന് സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, രാജാവ് അതിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ദാനങ്ങളാണ് രാജാവ് ചെയ്തത്. രാജാവ് ചെയ്ത പ്രവൃത്തികൾ മുഴുവനും ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളായിരുന്നു. അപ്പൊ ഫലം ഇച്ഛിച്ചുകൊണ്ട് രാജാവ് കർമ്മം ചെയ്തത് കൊണ്ട് അതിൽ ചെറിയൊരു പിഴവ് വന്നപ്പോ, ചെറിയൊരു തെറ്റ് വന്നപ്പോ എന്താ സംഭവിച്ചു? രാജാവിന്
അതിന്റെ ബുദ്ധിമുട്ടുണ്ടായില്ലേ, അതുകൊണ്ട് രാജാവ് ഈ പറഞ്ഞ പോലെ ഈ ഒരു ശാപം അനുഭവിക്കേണ്ടി വന്നു. രാജാവ് ഈ കിണറ്റിൽ വന്ന് വീഴാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് കാമ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫലം, എന്തെങ്കിലും ഒരു പിഴവ് നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് അതില് ഫലത്തിൽ വീഴ്ച വരാ ചെയ്യുന്നത് അവിടെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഏറ്റവും നല്ലത് എന്താണ്? ഭക്തിയുടെ സേവനങ്ങൾ എല്ലാതും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാല് നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിന്റെ വിപരീത ഫലമായിരിക്കും നമുക്ക് ഉണ്ടാവും. നിത്യസന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ദത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പോ നിത്യസന്യാസി ആരാണെന്ന് പറയുന്നു. നിത്യസന്യാസി ആരാണ്? നിത്യസന്യാസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പൊ അയാള് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, എന്ത് ചെയ്യുന്നില്ല, ഒന്നും വെറുക്കുന്നില്ല. ഒരു കർമ്മത്തിന്റെ ഫലങ്ങൾ അയാൾക്ക് ആഗ്രഹവും ഇല്ല, അതില് അയാൾക്ക് ദേഷ്യവും ഇല്ല, ഇഷ്ടവും ഇല്ല. അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് എന്തെന്ന് പറയാം? നിത്യസന്യാസി എന്ന് പറയാം. അവരെല്ലാം സമഭാവനയോടെ ആയിരിക്കും അവർ കാണുന്നത്. അവർക്ക് ഒന്നിലും ഒരു ഇഷ്ടവും വരുന്നില്ല, അവർക്കൊരു ദേഷ്യവും വരുന്നില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് നിത്യസന്യാസികൾ എന്ന് പറയാം. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള്, കാരണം അവർക്ക് സുഖവും ദുഃഖവും ഗുണവും ദോഷവും ലാഭവും നഷ്ടവും ഒക്കെ ഒരുപോലെയാണ് അവർക്ക്. അങ്ങനെയുള്ളവര് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം തന്നെ അവർക്ക് എന്ത് സംഭവിക്കും? അവർക്ക് മോക്ഷം അടയാനും അവർക്ക് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക്, കാരണം അവര് എല്ലാത്തിനെയും സമഭാവനയോടെ കാണുന്നതാണ്. കാരണം ആ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്ന ഈ വ്യക്തികൾക്ക് ഫലങ്ങളൊന്നും അവരെന്ത് ചെയ്യുന്നില്ല, അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്താ പറയുക, വ്യക്തികൾക്ക് ലാഭമോ നഷ്ടമോ ഒന്നും നോക്കാത്ത രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുക്തിയിലേക്ക് ഉയരാനും മോക്ഷം അടയാനും ഒക്കെ അവർക്ക് എളുപ്പത്തില് സാധിക്കും. നേരെ മറിച്ച് എന്താ പറയണ? സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. നേരെ മറിച്ച് എന്താ പറയണത്? ഒരാള് കർമ്മം ഉപേക്ഷിച്ച്, അതായത് സന്യാസം സ്വീകരിച്ചിട്ട് എന്താ പറഞ്ഞ, അയാൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതായി എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാനാവില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പൊ നമ്മളിപ്പോ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചിട്ട് നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ പറഞ്ഞു അവരെപ്പോഴും നമ്മൾ അതിനെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. ആ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുക? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യിപ്പിക്കണം. നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യിപ്പിക്കണം. ഭഗവാന്റെ കഥകൾ വായിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാനെ പറ്റിയുള്ള ക്ലാസ്സുകൾ കേൾക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണ് നമുക്ക് എന്തുണ്ടാവുള്ളൂ? സന്തുഷ്ടി കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് നമുക്ക് എന്തുണ്ടാവില്ല? കർമ്മം ത്യജിച്ചാലും നമുക്ക് സന്തുഷ്ടി നേടാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. എന്താ പറഞ്ഞ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ, കാരണം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും നമ്മൾ എന്താണ്? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ പറ്റി മാത്രം ചിന്തിക്കുന്നു, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി എപ്പോഴും ആരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ ഒരു വ്യക്തി അചിരേണ എന്തായാലും എന്താ പറയണത്? ഭഗവാന്റെ പരമപദത്തിൽ എത്തുന്നുള്ളത് ഒരു സംശയവുമില്ല. ഇനി എന്താ പറഞ്ഞ? ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാമി വാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കുകയില്ല. ഇനി എന്താ പറയണത്? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി
ആ ഒരു ഭക്തന്റെ അവസ്ഥ എന്തായിരിക്കും അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ? അയാൾക്ക് കർമ്മഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ, കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അയാളെ എന്ത് ബാധിക്കുന്നില്ല? ഒരിക്കലും കർമ്മഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. എങ്ങനെയുള്ളവരാണ്? കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, എല്ലാ സമയങ്ങളും ഭക്തിയുത സമയത്തും ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് എപ്പോഴും ഭഗവാനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ട് ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല എന്ന് പറയുന്നത്? കർമ്മഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതിന് എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ താമരയിലെ വെള്ളത്തിൽ കിടക്കുന്നതാണ്. പക്ഷെ എന്താണ്? താമരയിലെ വെള്ളത്തിൽ കിടന്നാലും ആ ഇല പൊക്കി കഴിഞ്ഞാൽ നനഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യോ? ഇല്ല. അതേപോലെ തന്നെയാണെന്ന് പറയുന്നത്. ഒരു ഭക്തൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന, എപ്പോഴും കൃഷ്ണാവബോധത്തിലിരിക്കുന്ന ഒരു വ്യക്തി. ആ ഒരു വ്യക്തി ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെ കർമ്മഫലങ്ങള് ഒന്നും ചിന്തിക്കാത്തത് കൊണ്ട്, എല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്ന കാരണം കൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല? കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ, ആ ഭക്തനെ ബാധിക്കുന്നില്ല. അതിന് എക്സാമ്പിൾ ആണ് നമ്മൾ ഈ പറഞ്ഞ താമരയില. വെള്ളത്തിൽ കിടക്കാണ്, പക്ഷെ അത് നനയുന്നില്ല. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ നിന്ന് അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഇനി എന്താ പറയുന്നത് അവിടെ? അയാൾ എന്താ ചെയ്യുന്നത്? കാരണം നമ്മൾ പറഞ്ഞു സമ്പൂർണ്ണ സമാധാനം നേടുന്നു സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തന്. കാരണം എന്താണ്? ആ ഒരു ഭക്തൻ എന്താ ചെയ്യുന്നത്? എല്ലാ കർമ്മഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുക ചെയ്യണത്. എല്ലാതും ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എന്തുണ്ടാവും? സമ്പൂർണ്ണ മനസ്സമാധാനം ഉണ്ടാവും. കാരണം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, ഓരോ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാനായിട്ടാണ് ചെയ്യുന്നത്, അല്ലെ? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് എപ്പോഴും സമാധാനം ഉണ്ടാവും. കാരണം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മളുടെ സമാധാനം പോകുന്നത്. അതെന്തായി എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് നമ്മളെന്നുള്ളൊരു ചിന്ത, നമ്മളായ ശരീരബോധം നമുക്ക് വരുന്നില്ല. അപ്പോ നമുക്ക് എന്തുണ്ടാവും? സമ്പൂർണ്ണ സമാധാനം നമുക്ക് നേടാനായിട്ട് കഴിയും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. പക്ഷെ ഈശ്വരനെ കുറിച്ച് ചിന്തയില്ലാത്തൊരു വ്യക്തിയാണെങ്കിലോ, അദ്ദേഹം ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്താകും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയുള്ള കാരണം കൊണ്ട് അദ്ദേഹത്തിന് എന്തുണ്ടാവും? എപ്പോഴും അതുകൊണ്ട് അത്യാഗ്രഹിയാകാം. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു മനസമാധാനം ഉണ്ടാവില്ല. നമുക്ക് ഒട്ടും അതിനെപ്പറ്റി നമ്മളെപ്പോഴും എന്താ പറയുക, ആവലാതിപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു എന്ന് പറയാം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസജതി പ്രഭു ന കർമാഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. എന്താ പറഞ്ഞ? അപ്പൊ നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞു, കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ. അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു? കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിച്ചുകൊണ്ട് ഭക്തിയുത സേവനായിട്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് ആര് പറഞ്ഞു തന്നു? നമുക്ക് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. എന്താണ് അപ്പൊ അതിന്റെ കാരണം വെച്ചാൽ നമ്മളെ ജീവാത്മാവ് എവിടെ ഇരിക്കുന്നത്? ജീവാത്മാവ് ഇരിക്കുന്നത് ശരീരത്തിന്റെ ഉള്ളിലാണല്ലേ? ശരീരസ്ഥനായ ജീവാത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. അപ്പൊ ജീവാത്മാവ് എവിടെ ഇരിക്കുന്നത്? നമ്മളുടെ ഈ ശരീരത്തിന്റെ ഉള്ളിലാണ് ആര് വസിക്കുന്നത്? ജീവാത്മാവ് വസിക്കുന്നു. ആ ജീവാത്മാവ് ശരീരത്തെ എന്ത് ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല? കർമ്മം ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നില്ല. ജീവാത്മാവ് ശരീരത്തിന് കർമ്മം ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നില്ല. കാരണം എന്താണ്? ശരീരം എന്താണ്? ഒരു ജഡവസ്തുവാണ്. നമ്മൾ പഠിച്ചു, ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്നും ശരീരത്തിന് നാശമുണ്ടെന്നും, അല്ലെ? അപ്പൊ ഈ ആത്മാവ് അതിന്ന് പോയി കഴിഞ്ഞാൽ ശരീരം എന്തായിട്ട് മാറാണ്? ഒരു ജഡമായിട്ട് മാറാണ്. അപ്പൊ അത് കാരണം കൊണ്ട് കർമ്മം ചെയ്യാനായിട്ട് ജീവാത്മാവ് ആരെ നിർബന്ധിക്കുന്നില്ല? ഈ ശരീരത്തിന് നിർബന്ധിക്കുന്നില്ല. ശരീരത്തിന്റെ പക്ഷെ എന്താണ്? ശരീരത്തിന്റെ ഉടമസ്ഥനാണ് ആര്? ജീവാത്മാവ്. ശരീരത്തെ കൊണ്ട് ഈ കാര്യങ്ങൾ മുഴുവനും പ്രവർത്തിപ്പിക്കുന്നത് ആരാണ്? ത്രിഗുണങ്ങളാണ് ഇത് മുഴുവനും ശരീരത്തിനെ കൊണ്ട് ചെയ്യിക്കുന്നത്. ജീവാത്മാവ് അല്ല. പക്ഷെ ആരാണ് ഇതൊക്കെ പ്രവർത്തിപ്പിക്കുന്നത്? ഇത് ആരാണ്? ത്രിഗുണങ്ങളാണ്
പ്രകൃതിയിലെ ഈ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ നമ്മളെ കൊണ്ട് ഈ ശരീരത്തിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ജീവാത്മാവല്ല, പക്ഷെ ജീവാത്മാവ് എന്താണ് ഈ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിനനുസരിച്ച് നമുക്കൊരു ശരീരം ലഭിക്കുന്നു. ആ ഒരു ശരീരത്തിൽ നിന്നുകൊണ്ട് അപ്പൊ നമ്മളെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മൾ പഠിച്ചു ത്രിഗുണങ്ങൾ, അതായത് സത്വ രജ തമോ ഗുണങ്ങള്. ഇപ്പൊ നമ്മള് സത്വഗുണത്തിലാണെങ്കിൽ ശരീരം പ്രവർത്തിക്കുന്നത് സത്വഗുണത്തിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള് സത്വഗുണത്തിന് അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തികളായിരിക്കും, പരിശുദ്ധമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യും. രജോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും, അത്യാഗ്രഹമായിരിക്കും, കുറെ ഭൗതികമായിട്ടുള്ള രീതിയിൽ നമുക്ക് കുറെ സ്വത്ത് ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും. തമോ ഗുണത്തിലാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള അജ്ഞാനമായിരിക്കും, മടി അലസതയൊക്കെ ആയിരിക്കും ലക്ഷണം. അപ്പൊ ഈ രീതിയിലായിരിക്കും ഈ ശരീരത്തിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്. അതല്ലാതെ ജീവാത്മാവിന് യാതൊരു റോളും അതിലില്ല. പക്ഷെ ഈ ശരീരം ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്, ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് എല്ലാ പ്രവർത്തികളും നടക്കുന്നത്. തത്ബുദ്ധയസ്തദാത്മാന സന്നിഷ്ഠാസ്തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവൃത്തി ജ്ഞാന നിർദൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ഇനി എന്താ പറയണത്, നമ്മളെ ബുദ്ധി മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു. ഇനി എങ്ങനെയാണ് നമുക്ക് കർമ്മം ഉണ്ടാകുന്ന പറയുന്നത്, ഈ 3 ഗുണങ്ങള് നമ്മളെ ബാധിച്ചു എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ബുദ്ധിയും നമ്മളെ വിശ്വാസവും ഇതെല്ലാം നമ്മൾ എവിടെ ഉറപ്പിക്കാൻ ശ്രമിക്കണം, നമ്മൾ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട് ശ്രമിക്കണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്താലാണ് നമുക്ക് ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം നമ്മളുടെ ലക്ഷ്യം എന്താണ്, ഭഗവാനിൽ എത്താന്നുള്ളതാണ്, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രഹ്മം പരമാത്മ ഭഗവാൻ, ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഘട്ടങ്ങൾ നമ്മൾ പറഞ്ഞു. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. കാരണം എങ്ങനെയുള്ള ഭഗവാനെയാണ് നമുക്ക് നോക്കേണ്ടത്, ചിലപ്പോ ബ്രഹ്മത്തിലായിരിക്കാം, പരമാത്മാവിലായിരിക്കാം, ഭഗവാനായിരിക്കും. അങ്ങനെ 3 രീതിയിൽ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇത് 3ഉം വേറെ വേറെ അല്ല. ശരിക്കും പറഞ്ഞത് 3 എന്താണ്, ബ്രഹ്മം വേറെ, പരമാത്മാവ് വേറെ, ഭഗവാൻ വേറെ, അങ്ങനെയല്ല. നമ്മളുടെ ഓരോരുത്തരുടെ ഒരു എന്താ പറയണ യോഗ്യത അനുസരിച്ച്, അതല്ലെങ്കിൽ നമ്മളുടെ ഒരു ബുദ്ധി അനുസരിച്ച് നമ്മൾ അത് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ആ പരമസത്യത്തിന്റെ ചിലപ്പോ നമുക്ക് എന്താണ്, ചിലർക്ക് ബ്രഹ്മമായിട്ട് ഫീൽ ചെയ്യാം, ചിലപ്പോൾ പരമാത്മാവായിട്ട് ഫീൽ ചെയ്യാം, ചിലർക്ക് ഭഗവാനായിട്ട് ഫീൽ ചെയ്യാം. അപ്പൊ ഏത് രീതിയിലും നമുക്ക് ബ്രഹ്മത്തിലൂടെ നമുക്ക് ലയിക്കാം, പരമാത്മാവിലൂടെ ലയിക്കാം, ഭഗവാനിലൂടെ ലയിക്കാം. അത് എങ്ങനെയാണ് കിട്ടുന്നത്, നമുക്ക് നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ അതിനെ കാണുന്നത് അങ്ങനെ നമ്മൾ ആ മനസ്സിലാക്കുന്ന രീതി അനുസരിച്ച് നമ്മളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമുക്കത് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ അത് മനസ്സിലാക്കി നമുക്ക് എന്തിലേക്ക് മുന്നേറാൻ പറ്റും, മുക്തിയിലേക്ക് മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശ്വപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവ് വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നു. അപ്പോ അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനനെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും ഒക്കെ സമഭാവനയോടെ വീക്ഷിക്കുന്നവരാണ് ആര്, യഥാർത്ഥ പണ്ഡിതന്മാർ, യഥാർത്ഥ ജ്ഞാനമുള്ളവർ. അവർക്ക് ആത്മജ്ഞാനം ലഭിച്ചവരായിരിക്കും അവർ. യഥാർത്ഥ ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്, ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു അറിവാണ് അല്ലെ. ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ് കിട്ടിയവര്, അതായത് ആത്മീയ ജ്ഞാനം, ആത്മജ്ഞാനം നേടിയവര്, അത് മനസ്സിലാക്കിയവര് എല്ലാറ്റിനെയും സമഭാവനയോടെ കാണുന്നു. കാരണം അവർക്ക് എന്തറിയാം, നമ്മൾ ഈ കാണുന്ന ശരീരം മാത്രമാണ് വ്യത്യാസത്തിലുള്ളത്. നമ്മൾ ഈ പറഞ്ഞ ആനയുടെ ശരീരമായിക്കോട്ടെ, പശുവിന്റെ ശരീരമായിക്കോട്ടെ, പട്ടിയുടെ ശരീരമായിക്കോട്ടെ, പിന്നെന്താണ് നായയുടെ ശരീരം, പശുവിന്റെ ശരീരം, ആനയുടെ ശരീരം, എന്തിന്റെ ശരീരം ആയിക്കോട്ടെ, മനുഷ്യരുടെ ആയിക്കോട്ടെ, ഈ ശരീരങ്ങൾ തമ്മിലാണ് എന്തുള്ളത്, വ്യത്യാസങ്ങളുള്ളത്. ഇതിന്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും എല്ലാവരുടെ ഉള്ളിൽ എന്താണ്, ഒരേപോലെ തന്നെയാണ് അല്ലെ. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും ആനയുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും ഒക്കെ എന്താണ്, ഒന്ന് തന്നെയാണെന്ന് ആർക്കറിയാം, ഈ പണ്ഡിതന്മാർക്ക്, ഈ പറഞ്ഞ ആത്മജ്ഞാനം നേടിയിട്ടുള്ള ഈ പണ്ഡിതന്മാർക്ക് അറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് അവരെന്താ ചെയ്യാ, അവര് സമദർശിന, എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് ശ്രമിക്കുക ചെയ്യണത്. പണ്ഡിതന്മാര്
ഈ പറഞ്ഞ ആനയെയും നായയെയും നായ് മാംസം കഴിക്കുന്ന ചണ്ടാലനെയും എല്ലാം ഒരേപോലെ സമഭാവനയോടെ തന്നെ കാണാൻ ശ്രമിക്കുന്നു. കാരണം ജീവാത്മാവും പരമാത്മാവും എല്ലാവരുടെ ഉള്ളിലും ഒരുപോലെ തന്നെയാണ്. ശരീരത്തിന്റെ മാത്രാണ്, നമ്മൾ ഈ കാണുന്ന ശരീരം മാത്രാണ് വ്യത്യാസമുള്ളതെന്ന് ഈ പണ്ഡിതന്മാർക്ക് അറിയാം. അത് കാരണം കൊണ്ട് അവരത് ആ രീതിയിലാണ് എല്ലാവരെയും കാണാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ എന്താ ചെയ്യുന്നത്? അവര് എന്താ പറയണ, അങ്ങനെയുള്ളവര് ഒരു മിനിറ്റ് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. അങ്ങനെയുള്ള വ്യക്തികള് ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാകുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അങ്ങനെയുള്ള വ്യക്തികൾ എന്താ പറയുന്നത്? ആ ആത്മീയ ജ്ഞാനം ലഭിച്ചിട്ടുള്ള ആ വ്യക്തികള് ആനന്ദത്തില്, ആ ഭയങ്കര ആനന്ദത്തിൽ അവർ ആഹ്ലാദിക്കുന്നില്ല. ആനന്ദകരമല്ലാത്ത അവസ്ഥയിൽ അവരെന്ത് ചെയ്യുന്നില്ല? കുറെ ദുഃഖിക്കുന്നുമില്ല. അവര് സ്ഥിരബുദ്ധിയോടെ സംഭ്രാന്തി ഇല്ലാണ്ട് അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് നേടിയിട്ട് അവര് ജീവിക്കുന്നത്. അവരെങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനാണ്. അവരെല്ലാവരും ഭൗതികത്തിന് അതീതമാണ്. കാരണം അവർക്ക് എന്തറിവുണ്ട്? ഈ ശരീരമല്ല നമ്മള്, ആത്മാവാണെന്നുള്ളൊരു ജ്ഞാനം അവർക്ക് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാത്തിനെയും സമഭാവനയോടാണ് അവർ കാണുന്നത്. അവർക്കറിയാം ഈ പറഞ്ഞ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെ ശരീരം മാത്രമേ വ്യത്യാസമുള്ളൂ. അതിലിരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണെന്നുള്ളൊരു സത്യം ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്ക് അറിയാം. അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവര് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ ശ്രമിക്കുന്നു. മാത്രമല്ല ഈ പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നു? നമുക്ക് മറ്റുള്ളവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്, ആ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അത് ചെയ്യാത്തതെന്ന് അവർ മനസ്സിലാക്കിയിട്ട് നമുക്കായ ജ്ഞാനം പകർന്നു തരാൻ അവർ ശ്രമിക്കുന്നു. ഭഗവത്ഗീതയിലൂടെയും ഭാഗവതത്തിലൂടെയും ആ ഒരു ജ്ഞാനം നമുക്ക് പകർന്നു തരാൻ ഈ പണ്ഡിതന്മാര് ശ്രമിക്കുന്നു. കാരണം ശരീരത്തെ കുറിച്ചുള്ള ഒരു ജ്ഞാനം, നമുക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതേപോലെ നിൽക്കുന്നതെന്ന് ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അവരെന്താ ചെയ്യണത്? അവര് നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഈ പറഞ്ഞ ജ്ഞാനം പറഞ്ഞു തരാനായിട്ട് അവര് ശ്രമിക്കുന്നു. ഇന്ദ്രിയങ്ങൾ വഴി നമുക്കിനി എങ്ങനെ അപകടങ്ങൾ വരുന്നെന്നുള്ളത് നമുക്ക് കാണിക്കാണ്. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ ന തേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഇനി എന്താ പറഞ്ഞ? ബുദ്ധിമാന്മാര് ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളില് അവര് പങ്കുകൊള്ളാറില്ല എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളിൽ എന്താണ്? കാരണം അവർക്കറിയാം ഈ ദുഃഖവും സുഖവും ശാശ്വതമല്ല. നമുക്ക് കുറച്ചുനാള് സുഖം ഉണ്ടാവും, കുറച്ചുനാള് ദുഃഖം ഉണ്ടാവും. ഇതിങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുന്നല്ലാതെ ഇത് പെർമനന്റ് അല്ല എന്നുള്ളത് ആർക്കറിയാം? ഈ ബുദ്ധിമാന്മാർക്ക് അറിയാം. അല്ലാത്തവര് എന്താ പറയുന്നത്? ഭൗതിക സുഖങ്ങൾക്ക് ആദ്യവും അവസാനവും ഉള്ളത് കൊണ്ട് അവർക്കറിയാലേ, ഈ ബുദ്ധിമാന്മാർക്കെല്ലാം ഇതിനെല്ലാം ഒരു ആദ്യമുണ്ട്, ഒരു അവസാനമുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നില്ല? അതിൽ അവര് സന്തോഷം കൊള്ളുന്നില്ല. അവർക്കറിയാം കുറച്ച് സുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ദുഃഖം ഉണ്ടാവും, ദുഃഖം വന്നു കഴിഞ്ഞാൽ സുഖം ഉണ്ടാവും എന്ന് അവർക്ക് അറിയുന്നത് കൊണ്ട് അവര് അതിൽ സന്തോഷം, ദുഃഖം വന്നാല് അധികം വിഷമിക്കുന്നില്ല, സന്തോഷം വന്നു കഴിഞ്ഞാല് സുഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവര് സന്തോഷം പങ്കിടുന്നില്ല. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാകാവുന്ന ഒരു അപകടങ്ങൾ, അതായത് നമ്മളെ ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാല് നമ്മൾ എങ്ങനെയാണ് അപകടത്തിൽ പെടാന്നുള്ളത് നമുക്ക് പിക്ചറിൽ കൂടെ നമുക്ക് കാണിച്ചു തരാണ്. ഫസ്റ്റത്തെ പിക്ചർ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു തീയില് ഈയാമ്പാറ്റയാണ് പറക്കുന്നത്. ഈയാമ്പാറ്റ പറക്കാണ്. അത് കണ്ണ് എന്നുള്ള ഒരു ഇന്ദ്രിയത്തിനെയാണ് പറയുന്നത്. കണ്ണില് നമുക്കൊരു ആകർഷണം, ഇന്ദ്രിയത്തിലുള്ള ഒരു ആസക്തി വന്നു കഴിഞ്ഞാല് ആ തീയിനോടുള്ള ഒരു ആസക്തി കാരണം കൊണ്ട് ഈയാമ്പാറ്റ എന്താ ചെയ്യുന്നത്? ആ കണ്ണിനോടുള്ള ആകർഷണം കണ്ണുകൊണ്ട് അതിലേക്ക് അടുക്കുക ചെയ്യേണ്ടത്. അതിലേക്ക് അടുക്കുമ്പോ എന്താ സംഭവിക്കുക? അത് അഗ്നിയാണ്, അതിൽ പോയിട്ട് അത് ഭസ്മമായിട്ട് തീരാ ചെയ്യേണ്ടത്. അപ്പൊ ഒരു കണ്ണിന്റെ ആകർഷണമാണ്, കണ്ണിന്റെ ആ ഒരു ഇന്ദ്രിയത്തിനോടുള്ള സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അത് ആ തീയുടെ അടുത്തേക്ക് അടുക്കുന്നത്. അങ്ങനെ ആ ഈയാമ്പാറ്റകള് ചത്തുപോകാ ചെയ്യണത് ആ തീയിൽ പെട്ടിട്ട്.
അപ്പൊ അത് കണ്ണിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ മാനിനെ കാണുന്നുണ്ട് അവിടെ, അത് ചെവിയാണ് പറയുന്നത്. ചെവി എന്ന് പറഞ്ഞ ഇന്ദ്രിയത്തിന്റെ ഒരു ആകർഷണത്തിനെ കുറിച്ച് പറയാണ്. ആ ചെവി എന്താണ്, ഈ മാനിന് ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്താ സംഭവിക്കുക, ഈ വേട്ടക്കാര് ഓടക്കുഴലിന്റെ നാദം ഉണ്ടാക്കുമ്പോ അതിന്റെ സൗണ്ട് ഊതുമ്പോ ഈ മാൻ അത് ശ്രദ്ധിച്ച് അവിടെ തന്നെ നിൽക്കും. അപ്പോ ആ സമയത്ത് വന്നിട്ട് എന്താ ചെയ്യുന്ന, ഈ വേടന്മാർക്ക് മാനിനെ പിടിക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് അറിയാം. ചെവി എന്ന് പറഞ്ഞ ആ ഒരു ഇന്ദ്രിയത്തിന്റെ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ആ ചെവി അവിടെ ചെയ്തപ്പോ എന്താ സംഭവിക്കുന്നത്, നമ്മൾ അപകടത്തിൽ പെടാ ചെയ്യുന്നത്. അപ്പൊ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മളെ പല രീതിയിൽ നമുക്ക് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാകും, അപകടത്തിൽ പരത്തും എന്നുള്ളത് നമ്മൾ പറയാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ഒരു ആസ്വാദനത്തിന്റെ പ്രോബ്ലം. മൂന്നാമത്തെ വന്നിട്ട് ആന കുഴിയിൽ വീണ് കിടക്കുക ചെയ്യണത് അല്ലെ. ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ആന ത്വക്കിനെ പറ്റിയാ പറയണത്. ഈ ആനനെ എന്താ ചെയ്യാ, പെണ്ണാനനെ കൊണ്ടുവന്നിട്ട് ഈ ആനകളുമായിട്ട് സമ്പർക്കം ഉണ്ടാക്കിയിട്ട് പെണ്ണാന മുമ്പേ നടന്നു പോകും, ബാക്കി കൂടെ ഈ ആണാനകള് നടന്നു പോകും. അപ്പൊ എന്താണ്, അതിന്റെ ഫ്രണ്ടില് കുഴിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ പെണ്ണാനകൾ കടന്നു പോകും, ആണാനകൾ ആ കുഴിയിൽ വീഴും. അങ്ങനെ നമ്മള് എന്ത് ചെയ്യണ, ആനനെ നമ്മൾ പിടിക്കുക ചെയ്യണം. അപ്പൊ ത്വക്ക് എന്നൊരു ഇന്ദ്രിയത്തിന്റെ ആസ്വാദനമാണ് അവിടെ നടക്കുന്നത്. കാരണം ഇതിനെ ഈ പറഞ്ഞ പോലെ മുട്ടിയിരുമി അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ ആനകൾ അത് നോക്കാതെ ഈ പെണ്ണാനകളുടെ പിന്നാലെ അങ്ങോട്ട് പോവുക ചെയ്യണം. അപ്പൊ ത്വക്ക് എന്ന് പറഞ്ഞ ഒരു ഇന്ദ്രിയത്തിന്റെ ഒരു ആസ്വാദനാണ് അവിടെ പറയുന്നത്. അടുത്തത് വന്നിട്ട് താമരപ്പൂവില് വണ്ട് വരുന്നുണ്ട് അല്ലെ. വണ്ട് എന്ന് പറയുമ്പോ താമരപ്പൂവിൽ ആ സ്മെല്ല്, ആ ഒരു ഗന്ധം നമ്മളെ മൂക്കിന്റെയാണ് പറയുന്നത് അല്ലെ. ആ എന്താ ചെയ്യുന്നത്, ആ ഗന്ധം നുകരാൻ വേണ്ടിയിട്ട്, ആ ഗന്ധം കിട്ടാൻ വേണ്ടിയിട്ട് ഈ വണ്ട് വന്നിട്ട് താമരപ്പൂവിൽ ഇരിക്കും. താമരപ്പൂവിൽ ഇരുന്ന എന്താ സംഭവിക്കുക, താമര വൈകിട്ടാവുമ്പോ സൂര്യൻ അസ്തമിക്കുമ്പോ താമര ചുരുങ്ങും. താമര ചുരുങ്ങുമ്പോ ഈ വണ്ട് അതിന്റെ ഉള്ളിൽ പെട്ടുപോകും. പിറ്റന്നാള് രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴായിരിക്കും താമര വീണ്ടും വിരിയുന്നത്. അപ്പോഴേക്കും ഈ വണ്ട് എന്തുണ്ടാവും, ചിലപ്പോ ചത്തുപോയിട്ടുണ്ടാവും. അപ്പൊ ഈ മൂക്കിന്റെ ആസ്വാദനം കൊണ്ടാണ് ഇവിടെ ഈ ഒരു അപകടം ഇവിടെ സംഭവിക്കുന്നത്. അതായത് ഇന്ദ്രിയ ആസ്വാദനത്തിൽ നമ്മൾ എങ്ങനെയാണ് നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവുക, നമുക്ക് ഉപദ്രവം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അടുത്തത് വന്നിട്ട് മത്സ്യം, നാക്കിന്റെ ആണ് പറയുന്നത്. ഒരു മത്സ്യത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, വേറൊരു മത്സ്യത്തെയാണ് നമ്മൾ ഇരയാക്കുന്നത്. ആ വേറൊരു മത്സ്യത്തിന് ഇരയാക്കി വെച്ചിട്ടാണ് നമ്മൾ ഒരു മത്സ്യത്തിനെ പിടിക്കുന്നത്. അപ്പൊ നാക്കിന്റെ ഒരു ആസ്വാദനമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതായത് നമ്മൾ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഏത് വിധത്തിലൊക്കെ നമുക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നു നമുക്ക് കാണിച്ചു തരാണ് പറയുന്നത്. അടുത്തത് വന്നിട്ട് ലഭന്തേ ബ്രഹ്മ നിർവാണ ഋഷയ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതായതാത്മാന സർവഭൂതാഹിതേരതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ, സംശയങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അങ്ങനെയുള്ളവരും പിന്നെ മനസ്സ് എപ്പോഴും എവിടെ വ്യാപിപ്പിക്കണം, തന്നിൽ തന്നെ വ്യാപരിപ്പിക്കണം. എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവര് ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ, ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാല് ആധ്യാത്മികതയിലേക്ക് പ്രവേശിക്കുക. ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ്, ആധ്യാത്മികയിലേക്ക് പ്രവേശിക്കുക എന്നാണ് ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ആധ്യാത്മികത്തിൽ നിന്ന് നമ്മൾ എന്ത് വേണം, മോചിതരായിട്ട് ഭൗതികതയിൽ നിന്ന്, ആധ്യാത്മികത്തിലല്ല ഭൗതികതയിൽ നിന്നിട്ട് നമുക്ക് മോചനം നേടി നമുക്ക് എവിടേക്ക് കടക്കണം, ആധ്യാത്മികത്തിലേക്ക് നമ്മൾ കടക്കണം. അതിനെയാണ് നമ്മൾ എന്ത് പറയാ, ബ്രഹ്മനിർവാണം പോവുക എന്ന് പറയാ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നെന്ന് പറഞ്ഞു ചെയ്യണം. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞ എന്താ എന്താണ് അതിനകത്ത് അർത്ഥാക്കണത്, അത് പറഞ്ഞെങ്കില് മറ്റൊന്നിലും ആകർഷണം ഇല്ലാണ്ട്, മറ്റൊന്നിനെയും ആകർഷിക്കാതെ, നമ്മൾ ഈ ഭൗതികമായ ഒരു കാര്യത്തിലും നമുക്ക് ശ്രദ്ധ ഇല്ലാണ്ട്, നമ്മൾ ആകർഷിക്കാതെ ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ ആർക്കാ പറ്റാ, സ്വയം ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിക്ക് ആണ് സാധിക്കുക. മറ്റുള്ളവർക്ക് അത് അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് ആത്മജ്ഞാനം നേടിയ വ്യക്തികൾക്ക് ആയിരിക്കും. അപ്പൊ നമ്മളിവിടെ
എന്താ പറഞ്ഞത്, ബ്രഹ്മനിർവാണം പോകുക എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് ആധ്യാത്മികത്തിലേക്ക് കടക്കുന്നതിനാണ്, പ്രവേശിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ബ്രഹ്മനിർവാണം പോകുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വേറെ എന്താ പറഞ്ഞത്, ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായി മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കണം എന്ന് പറഞ്ഞു അല്ലെ. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞെങ്കിൽ വേറെ ഒന്നിലും ആകർഷണില്ലാണ്ട്, വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കാതെ ഭഗവാനിൽ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതായത് ആത്മാവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആത്മാവിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് തന്നെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സുഖങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, ശരീര സുഖത്തെ കുറിച്ച് ചിന്തിക്കാതെ ആത്മാവിനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കാണ് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുക. അങ്ങനെയുള്ളവര് സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരായിരിക്കും. അവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അവരെന്താ ചെയ്യുന്നത്, അവര് എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമവശ്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരുമായിരിക്കും അവര്. അവരെന്താ ചെയ്യാ, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ തന്നെ അവർക്കറിയാം എന്താ ബ്രഹ്മനിർവാണം പോകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാന്നല്ല. നമ്മള് എവിടേക്ക് ആധ്യാത്മികതയിലേക്ക് പ്രവേശിച്ചു എന്നല്ല പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചിട്ടൊരു ജ്ഞാനം നേടിയത് കൊണ്ട് അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. അപ്പൊ അവരെപ്പോഴും മറ്റുള്ള ജീവജാലങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കും. കാരണം അവർക്കറിയാം നമ്മളെ പോലുള്ള മറ്റുള്ളവർക്ക് എന്തില്ല ഒരു ജ്ഞാനം കിട്ടാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യാത്തത്, അവര് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്തതില്ല. അവർക്ക് ഒരു അജ്ഞാനം കാരണമാണ് അവർക്ക് ഇതൊന്നും അറിയാത്തതെന്ന് ഈ പറഞ്ഞ വ്യക്തികൾക്ക് അറിയാം. അപ്പൊ അവരെപ്പോഴും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കും. ഇവര് അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദ്ധിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഇനി എന്താ പറയണത്, കാമക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയിലേക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ ഭഗവാന്റെ പരമപദ പ്രാപ്തി ആർക്കൊക്കെ കിട്ടുന്ന പറയണത്, എങ്ങനെയുള്ളവർക്ക് കിട്ടുന്നത്, കാമക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക്. അങ്ങനെയുള്ളവർക്ക് എന്ത് കിട്ടും, ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. അവരതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവും. അവര് ഈ ഭൗതിക ലോകത്തില് അവരെന്ത് ചെയ്യും, ഈ ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനായിട്ട് അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ പരമപദം പോകാൻ വേണ്ടിയിട്ട് അവര് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നവരായിരിക്കും. അവരുടെ ലക്ഷ്യം എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എവിടേക്ക് എത്താന്നുള്ളതാണ്, ആധ്യാത്മിക ലോകത്തിലേക്ക്, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവർ അതിനു വേണ്ടിയിട്ട് ഈ ഭൗതിക ലോകത്തിൽ ഇരുന്നു കൊണ്ട് അവര് ഈ ആധ്യാത്മിക ലോകത്തിലുള്ള ഭഗവാന്റെ അടുത്ത് എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടി സേവകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവും, ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതും കൂടിയിട്ട് നമുക്കിതില് പറയുന്നുണ്ട്. അപ്പൊ അതില് പ്രഭുപാദർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട് പ്രഭുപാദർ, നോട്ടം കൊണ്ട് മാത്രമേ നമ്മൾ ഈ പറഞ്ഞ പോലെയാണെങ്കിൽ ആധ്യാത്മിക ലോകത്തിൽ, ഭൗതിക ലോകത്തിലല്ല ഭഗവാൻ എവിടെയാണ്, ആധ്യാത്മിക ലോകത്തിലാണ്. പക്ഷെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിന്നുകൊണ്ടാണ് ഭഗവാനെ സേവിക്കുന്നത്. അപ്പൊ നമുക്ക് തോന്നാം, നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഇത്രയും ദൂരമുള്ള ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാ നമുക്ക് സാധ്യമാകുന്നതിന്. അപ്പൊ അതിന് പ്രഭുപാദർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നോട്ടം കൊണ്ട് മാത്രമാണ് അത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എങ്ങനെയാണ്, നോട്ടം കൊണ്ടാണ്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അപ്പൊ അതിനെ നമ്മൾ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആമ മുട്ടയിടുന്നത് എവിടെയാണ്, ആമ സമുദ്രത്തിലാണ്. ആമ മുട്ടയിടുന്നത് കരയിൽ വന്നിട്ട് കടൽ തീരത്താണ് ആമ മുട്ടയിടുന്നത്. ആമ മുട്ടയിട്ടതിന് ശേഷം സമുദ്രത്തിലേക്ക് തിരിച്ചു പോകും. ആ വെള്ളത്തില് ആമ അവിടെ കിടന്നുകൊണ്ട് മനസ്സൂന്നി കരയിലുള്ള മുട്ടകളിൽ ധ്യാനിക്കും. അങ്ങനെ ആ ധ്യാനത്തിലൂടെയാണ് ആമയുടെ കുഞ്ഞുങ്ങൾ വിരിയുന്നത്. അതിനുശേഷം വീണ്ടും കരയിലെ സമുദ്രത്തിലെ തിരമാലകളിലൂടെ ആ കുഞ്ഞുങ്ങൾ എന്തിലേക്ക് ചേരാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മത്സ്യം കുഞ്ഞുങ്ങളെ എങ്ങനെയാ പോറ്റണ പറഞ്ഞത്, നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. അതേപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിൽ
നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മള് കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്യുന്ന ഒരു ഭക്തനാണെങ്കിൽ ഭഗവത് ധാമത്തിൽ നമ്മൾക്കറിയാം ഭഗവാൻ നമ്മളിലും കുറെ വിദൂരത്തിലാണ്, ഭഗവാന്റെ ധാമത്തിലാണ്. പക്ഷെ നിരന്തരമായിട്ടുള്ള നമ്മുടെ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ധാമത്തിലേക്ക് ഉയരാനുള്ളൊരു അതിനുള്ളൊരു കഴിവ്, അതിനുള്ളൊരു യോഗ്യത നമുക്ക് കിട്ടും. നമ്മൾ പറഞ്ഞു നമ്മളുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഭഗവാൻ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തരുന്നുള്ളത്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണ്? നമ്മള് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാൻ എപ്പോഴും നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ഒന്നും കൂടി പറയാണ്, അയാൾ എന്ത് ബാധിക്കുന്നില്ല? ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും എന്ത് ചെയ്തിരിക്കുകയാണ്? ഭഗവാനിൽ മുഴുകിയിരിക്കുകയാണ് അല്ലെ, പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് പോലെ പ്രപഞ്ചത്തിന്റെ ക്ലേശങ്ങളൊന്നും അയാളെ ബാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയെ നമുക്ക് എന്തെന്ന് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയും. അപ്പൊ ഈ ഭൗതിക ക്ലേശങ്ങളൊന്നും ബാധിക്കാത്ത, ഇതിലൊന്നും മുഴുകാത്ത ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയാം. അങ്ങനെയുള്ള വ്യക്തിയെ ബ്രഹ്മനിർവാണം പൂജിച്ചിട്ടുള്ള വ്യക്തി എന്ന് നമുക്ക് പറയാം. അപ്പൊ അതിന് നമുക്ക് എന്താ ചെയ്യേണ്ടത്? നിരന്തരം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് പ്രഭാതർ ഇവിടെ നമ്മളടുത്ത് പറയുന്നത്. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മുച്ഛതി. ഇനി ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ ഭഗവാൻ ആരാണെന്ന് സ്വയം പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ഈ ശ്ലോകത്തിൽ നമ്മളോട് പറയണ, ഇനി ഭഗവാൻ ആരാണെന്ന് ഭഗവാൻ സ്വയം പറയണം. ആരാണ്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരാം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇവിടെ ഭഗവാൻ ആരാണെന്ന് സ്വയം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്ന? യജ്ഞങ്ങളും കർമ്മങ്ങളും ഒക്കെ നമ്മൾ അനുഷ്ഠിക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ അല്ലെ. യജ്ഞത്തിന്റെയും തപസ്സിന്റെയും ഭോക്താവാണ്. പിന്നെ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്. എല്ലാ ജീവകളുടെയും സുഹൃത്താണ്. പിന്നെ അഭ്യുദയകാംക്ഷിയാണ്. ഭഗവാൻ ആരോടും ദേഷ്യോ പെർമനന്റ് ആയിട്ടുള്ള ദേഷ്യോ കോപോ ഒന്നും ഇല്ല. എല്ലാവരുടെ അഭ്യുദയകാംക്ഷിയാണ് ഭഗവാൻ. സുഹൃത്താണ്. എല്ലാ ലോകങ്ങളുടെയും അധിപനാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയുള്ളതാണ്? കൃഷ്ണാബോധമുള്ള ഒരു വ്യക്തിയാണ്. അവര് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ ഇതിലെന്താ പറഞ്ഞ? യജ്ഞം നമുക്കറിയാം. യജ്ഞം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് തപസ്സുകളുടെയും ഭോക്താവ് എന്ന് പറഞ്ഞ തപസ് എന്ന് പറയുന്നത് എന്താണ്? പ്രഭുപാദ് പറയുന്നുണ്ട്, തപസ് എന്ന് പറഞ്ഞാൽ സ്വയം നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുക. നമ്മൾ സ്വയം ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനാണ് നമ്മൾ തപസ് എന്ന് പറയുന്നത്. അതായത് ഉന്നതമായിട്ടുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലുമൊക്കെ നമ്മൾ ത്യജിക്കേണ്ടതായിട്ടോ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് നമുക്ക് വരാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തപസ് എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. നമ്മള് ഇന്ന് രാവിലെ ഒരു 7 മണിക്കോ 8 മണിക്കോ ഉറങ്ങി എണീറ്റിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കേട്ടിട്ടുണ്ട് നാമം ജപിക്കേണ്ടത് എപ്പോഴായിരിക്കും? ബ്രഹ്മമുഹൂർത്തത്തിലാണ് നാമം ജപിക്കേണ്ടത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് പക്ഷെ അതുവരെ നമ്മൾ 7 മണിക്ക് എണീറ്റിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളെ ശരീരത്തിന് ഒരു ക്ലേശം കൊടുക്കാണ്. നമ്മളെ ശരീരത്തിന് നമ്മൾ എന്ത് ചെയ്യും? രാവിലെ നാളെ മുതൽ നമ്മൾ എന്ത് ചെയ്യും? 3:30 ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ എണീറ്റ് നാമം ജപിക്കാൻ ആരംഭിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? അവിടെ ഇതുവരെ നമ്മൾ ചെയ്തിരുന്ന ഒരു കാര്യത്തിൽ നിന്ന് നമ്മളൊരു മാറ്റം വരുത്താണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഭഗവാന്റെ നാമം ചൊല്ലാൻ ശ്രമിക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ അത് നമ്മളെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ക്ലേശാണ്. അതേപോലെ തന്നെ ഏകാദശി വ്രതങ്ങള്, പ്രസാദം കഴിക്കുക എന്നുള്ളത്. നമ്മൾക്കിപ്പോ നമ്മൾ പണ്ട് എങ്ങനെയാണ്? നമ്മൾ എല്ലാ ഭക്ഷണവും നമ്മൾ കാണുന്നതൊക്കെ കഴിക്കും. ഹോട്ടലിൽ പോയിട്ട് അവിടെ നമ്മൾ അങ്ങനത്തെ ഭക്ഷണം ഇങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ പിന്നെ നമ്മൾ ഈ കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
പ്രസാദം മാത്രം കഴിക്കാൻ ശ്രമിക്കും. അതും നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ക്ലേശാണ് നമ്മള് അപ്പൊ എന്താ ചെയ്യണത്? ഇതിനൊക്കെ നമുക്ക് എന്തെന്ന് പറയാം? തപസ് എന്ന് പറയാം. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കാം? ഭഗവാൻ ഭയങ്കര സന്തോഷിച്ച് നമ്മൾക്ക് ഭഗവാന്റെ സന്തോഷത്തിനായിട്ടാണല്ലേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് നമ്മള് ഭഗവാനിലേക്ക് അടുക്കാണ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ നമ്മളൊരു കാര്യം നേടാൻ വേണ്ടിയിട്ട്, ഒരു വ്യക്തിനെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അതിന് വേണ്ടിയിട്ട് നമ്മളെ ശരീരത്തിന് കൊടുക്കുന്ന തപസ്സുകളാണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ തപസ്, ശരീരത്തിന് ചെറിയ ചെറിയ ക്ലേശങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു തപസ്സാണ് നമ്മളുടെ. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ എന്തിലേക്ക് എത്താൻ നോക്കും? ഭഗവാനിലേക്ക് അടുക്കാനായിട്ട്, ഭഗവാനെ നേടാനായിട്ട് നമ്മൾ ശ്രമിക്കും. പ്രഭാതർ പറഞ്ഞിരിക്കുകയാണത്. അത് തപസ് എന്ന് പറയുന്നത് ഇവിടെ പ്രാധാന്യമാണ്. കാരണം ഈ തപസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളുടെ ശരീരത്തിന് കൊടുക്കുന്ന ചെറിയ ചെറിയ നമ്മൾ ക്ലേശങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ നേടാനായിട്ട് വേണ്ടിയിട്ട്. കാരണം എല്ലാവരും എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്കാണ് ഈ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി കിട്ടുന്നത്. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ തപസ്സുകളും യജ്ഞങ്ങളൊക്കെ ഇതിന്റെയൊക്കെ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും ഒക്കെ ആരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാക്കി നമ്മൾ ഈ കൃഷ്ണാബോധത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ശാന്തി കിട്ടുള്ളൂ. അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മൾ ചെറിയ ചെറിയ ക്ലേശങ്ങളൊക്കെ നമ്മൾ സഹിക്കണം. അതാണ്. അപ്പൊ അത് ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ. നമുക്ക് ഏകാദശി വ്രതങ്ങൾ എടുക്കാം, പിന്നെ അതുപോലെ തന്നെ പ്രസാദം മാത്രം കഴിക്കാൻ നോക്കാം, പിന്നെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നിട്ട് ഭഗവാന്റെ നാമം ചൊല്ലാൻ ശ്രമിക്കാം. ഇതൊക്കെ നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന ചെറിയ തപസ്സുകളാണ്. അപ്പൊ അതൊക്കെ വഴി നമുക്ക് ഭഗവാനെ നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ പറഞ്ഞത് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ എന്തൊക്കെ വരുന്ന? ഭഗവാനാണ് പരമാധികാരി എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭഗവാനാണ് പരമമായിട്ടുള്ള ഭോക്താവ്. ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതേപോലെ ഭഗവാനാണ് നമ്മളുടെ സുഹൃത്തും ആകാംക്ഷയും. നമുക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ നമ്മൾക്ക് ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഒരേ ഒരു കണ്ടീഷനുള്ളൂ. നമ്മളുടെ ഓരോരുത്തരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഭഗവാൻ നമുക്കത് തരാണ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണോ നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഉള്ളത് അതനുസരിച്ചാണ് ഭഗവാൻ അതെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. ഇനി അടുത്തതിൽ പറയുന്നത് എന്താണ്? ഇത് അറിയാവത് ഗോവർദ്ധന പർവ്വതാണ്. വൃന്ദാവനത്തില് ഉള്ള ഗോവർദ്ധന പർവ്വതാണ് ഈ കാണുന്നത്. അപ്പോ ഭഗവാൻ ഇത് ചെയ്യുന്ന കാര്യങ്ങളെ പറഞ്ഞ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും എന്ന് പറയാണ്. ഗോവർദ്ധന പർവ്വതത്തിൽ നമ്മൾ എന്താ പറയണത്? ഇന്ദ്രദേവൻ കോപിഷ്ഠനായിട്ട് എന്താ ചെയ്യണേ? ഗോവർദ്ധന പർവ്വതത്തിൽ, അതായത് വൃന്ദാവനത്തിൽ 7 ദിവസം തുടർച്ചയായിട്ട് എന്ത് ചെയ്തു? മഴ പെയ്യിച്ചു. അത് സാധാരണ ഒരു മേഘം കൊണ്ടുള്ള ഒരു മഴയല്ല. സാസാർദ്ധകം എന്ന് പറഞ്ഞ ഒരു മേഘത്തിന്റെ മഴയാണ് പെയ്ച്ചത്. അതായത് പ്രളയം വരുന്ന സമയത്ത് ചൊരിയുന്ന ഒരു മഴ പോലത്തെ അങ്ങനത്തെ ഒരു മഴയാണ് അവിടെ പെയ്തത്. അങ്ങനെ വൃന്ദാവനം മുഴുവനും വെള്ളത്തിൽ മുങ്ങിയ സമയത്ത് ഈ ഭഗവാൻ എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗോവർദ്ധന 7 വയസ്സുള്ളപ്പോഴാണ് ഭഗവാൻ 7 വയസ്സുള്ളപ്പോ അദ്ദേഹത്തിന്റെ ഈ ചെറുവിരല് കൊണ്ട് ഈ ഗോവർദ്ധന പർവ്വതം ഉയർത്തി വൃന്ദാവനവാസികളെ മുഴുവനും രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പൂർണ്ണമായിട്ട് ഭഗവാൻ രക്ഷിക്കും. ഭഗവാൻ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും എന്നുള്ളൊരു എക്സാമ്പിൾ ആണ് നമ്മൾ പറയുന്നത്. കാരണം ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ അഭ്യുതകാംക്ഷിയാണ്. ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ എല്ലാം ചെയ്യുന്നത്. ഭഗവാനിൽ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും ആര് കൈവെടിയുന്നില്ല? ഭഗവാൻ നമ്മളെ കൈവെടിയുന്നില്ല. അതാണ് നമുക്ക് പറയുന്നത്. അപ്പൊ ഭഗവാനുമായിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഏതൊരു രീതിയിലായാലും നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ പറയാ, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോ മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, ഒരു ചെറിയൊരു പുഴു ആയിക്കോട്ടെ, ഇതിന്റെ ഉള്ളിലൊക്കെ എന്തുണ്ട്? ഇതിലൊക്കെ ഈ ജീവാത്മാവും ഉണ്ട്. അതേപോലെ തന്നെ ഈ പരമാത്മാവായിട്ടുള്ള ഭഗവാനും ഉണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ആ ഭഗവാനിലുള്ള ആസക്തി വന്നാലേ നമുക്ക് എന്ത് ചെയ്യാനൊക്കെ സാധിക്കുന്നുള്ളൂ? ഈ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാനോട് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യാൻ ശ്രമിക്കേണ്ടത്? ഭഗവാനായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഭഗവാനായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നമുക്കറിയാം നമുക്കൊരു ഗുരു ആവശ്യമാണ്. ഒരു ഗുരുവിന്റെ ത്രൂവേ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിലൂടെ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഭഗവാൻ ആരാണെന്നുള്ളത് ഇപ്പൊ ഭഗവാൻ ഈ 29ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം പിന്നെന്താ പറഞ്ഞ? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ഞാൻ മാം ശാന്തി മൃച്ഛതി. അപ്പൊ അത് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് ആ ഒരു ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഗുരുവിനെ സ്വീകരിച്ചിട്ട് ആ ഗുരുവിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമ്മൾ എവിടേക്ക് എത്താൻ ശ്രമിക്കണം? ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം.
എങ്കിൽ മാത്രമേ നമ്മളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പൊ അത് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാതാജി അറ്റൻഡൻസ് എല്ലാരും ഇട്ടിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് മാർക്ക് ചെയ്യാത്തൊരു മാർക്ക് ചെയ്യാവോ? ആരൊക്കെയും അറ്റൻഡൻസ് ഇടാത്തത്? അറ്റൻഡൻസ് ഇടാത്തവരൊന്ന് മാർക്ക് ചെയ്തോളൂ കേട്ടോ. കേട്ടില്ല മാതാജി? ലൈവ് ഓഫ് ആക്കാം.